ഹലോ യൂട്യൂബേഴ്സ്, വെൽക്കം ടു മാൻ ആൻഡ് മെഷീൻ. മാൻ ആൻഡ് മെഷീനിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ കുറച്ച് ബഹളമൊക്കെ നടക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളെ പുതിയ അണ്ണനാണ്. ഇവൻ താണ്ട ഈ ഒരു ചെറിയ ടേബിൾ വൃത്തിയാക്കുന്ന ജോലി ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ വിശേഷമാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് MI എന്ന് പറയുന്ന ഒരു കിടിലം ബ്രാൻഡിൻ്റെ ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനറാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നേരെ വരാം. അപ്പോൾ ഇത് ഏകദേശം കുറച്ച് നാളായി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അപ്പം ഫുൾ കംപ്ലീറ്റ് റിവ്യൂ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് നേരെ ഇവൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവൻ്റെ വിശേഷങ്ങളെ അറിഞ്ഞു തുടങ്ങാം. അപ്പോൾ ഇതെന്താണ് ഐറ്റം എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. ഇതൊരു റോബോട്ടാണ്. നമുക്ക് തറ തുടച്ച് തരികയും തൂത്ത് തരികയും ചെയ്യുന്ന MI വികസിപ്പിച്ചെടുത്തൊരു റോബോട്ടാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഉപയോഗമുള്ള ഒരു ഐറ്റം ആണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ആക്ച്വലി ഇത് മേടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്ന് നമ്മൾ ലാസ്റ്റ് ഒരു കൺക്ലൂഷനിലെത്തും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണുക ഫ്രണ്ട്സ്. അപ്പോൾ ഇവർ എങ്ങനെയാണ് ഈ ഒരു ചവറ് തൂക്കുന്നത് എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ചവറായിട്ട് ഇട്ടിരിക്കുന്നത് കുറച്ച് പേപ്പർ കഷ്ണവും പിന്നെ കുറച്ച് ഉള്ളിയുടെ തോലുകളുമാണ്. അപ്പോൾ നമ്മൾ പർട്ടിക്കുലർ ഏരിയ ഇവന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊബൈൽ ആപ്പ് വഴി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഏരിയ മാത്രമേ ഇപ്പോൾ അവൻ കവർ ചെയ്യുള്ളൂ. ആ ഏരിയയിൽ മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു ചവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവൻ്റെ ഒരു ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സറൗണ്ടിങ്ങിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന അത്രയും സറൗണ്ടിങ്ങിൽ ബൗണ്ടറി കൂടെ ഒന്ന് കറങ്ങും. അതിൻ്റെ ഓരോ ലൈനായിട്ട് ഈ ഫുൾ ഏരിയ അവൻ കവർ ചെയ്തെടുക്കും. അപ്പോൾ ഞാനത് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കാണാം. കുറച്ച് ഇവൻ ഭയങ്കര സ്ലോ ആണ്. നമ്മളൊരു പണി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പതുക്കെ ചെയ്യത്തുള്ളൂ, ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യുന്നതല്ല. ആക്ച്വലി നമുക്ക് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞ് നോക്കണ്ട, എല്ലാം ചെയ്തിട്ട് അവൻ തന്നെ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ എന്നുള്ളതാണ്. ഉറങ്ങുക മീൻസ് അവൻ്റെ ഒരു ചാർജിങ് ഡോക്കുണ്ട്, അതിലിപ്പോൾ അവൻ ചാർജ് ആയിക്കോളും. ആക്ച്വലി നമ്മൾ തിരിഞ്ഞ് പോലും നോക്കണ്ട, നമ്മൾ മൊബൈലിൽ അവനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തങ്ങ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ പർട്ടിക്കുലർ ഏരിയ ഞാൻ അവിടെ കൊടുത്തിട്ടിരിക്കുകയാണ്. അവൻ എന്താ ഇങ്ങനെ ഓരോന്നായിട്ട് തൂത്ത് പോവുകയാണ്. അപ്പോൾ ആ പർട്ടിക്കുലർ ചവർ എവിടെ കിടക്കുന്നു എന്നുള്ളത് അവന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി മൈന്യൂട്ടുള്ള പൊടി നമുക്കിപ്പോൾ ഈ ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നില്ല, അതും അവൻ എന്ത് ചെയ്യുന്നുണ്ട്, കളക്ട് ചെയ്യുന്നുണ്ട്. സോ ഇവൻ്റെ കംപ്ലീറ്റ് ജോലി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ഫ്ലോർ എങ്ങനെ ഉണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവൻ കംപ്ലീറ്റ് ആയിട്ട് തൂത്തിട്ടുണ്ട്. 2-3 പേപ്പർ കഷ്ണങ്ങൾ തൊട്ട് അപ്പുറത്ത് കിടപ്പുണ്ട്. അത് ഈ കാറ്റത്ത് നമ്മൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാനിൻ്റെ കാറ്റത്ത് അങ്ങോട്ട് പറന്നു പോയതാണ്. അപ്പോൾ അവൻ തിരിച്ച് അവൻ്റെ വാസസ്ഥലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അതായത് അവൻ്റെ ചാർജിങ് പോർട്ടിലേക്ക് അവൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഡിറ്റക്റ്റ് ചെയ്യുന്നത് ചാർജിങ് പോർട്ടിൽ നിന്ന് വരുന്ന സിഗ്നൽസ് ഡിറ്റക്റ്റ് ചെയ്താണ് ഇവൻ ആ ഒരു സ്പോട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിന് കുറച്ച് ടൈമൊക്കെ എടുക്കും, ഡിറ്റക്റ്റ് ചെയ്ത് വരാനേ കുറച്ച് ടൈം എടുക്കും. ആക്ച്വലി നമ്മൾ ഇതിൻ്റെ പിറകെ നിൽക്കണമെന്നില്ല, ഇതൊക്കെ അത് തനിയെ ചെയ്തോളും. നമ്മൾ യാതൊരു രീതിയിലും ബോധറാവണ്ട, പേടിക്കണ്ട, അയ്യോ അവൻ പോയി ചാർജ് ചെയ്തോ അല്ലെങ്കിൽ തട്ടി എവിടെയെങ്കിലും നിൽപ്പുണ്ട് എന്നൊന്നും. നമ്മൾ ഫസ്റ്റ് ഒരു ടൈമിൽ ഒന്ന് ട്രയൽ നോക്കണം കംപ്ലീറ്റ്ലി കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന്. അതിന് ശേഷം പിന്നെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ബട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ചാർജ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്ലഗ്, ആ ഡോക്കിൻ്റെ പ്ലഗിൽ എപ്പോഴും പവർ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഓഫ് ചെയ്തിടരുത്. ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിന് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കില്ല, ഇത് ഓട്ടോമാറ്റിക്കലി പോയി ചാർജ് ആവത്തില്ല. അപ്പോൾ ആ ഒരു പവർ നമ്മളെപ്പോഴും ഓണാക്കിയിട്ടിരിക്കണം. ചാർജിങ് ഡോക്കിൻ്റെ പവർ ഓണാക്കിയിട്ടുണ്ടോ എന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ് അവൻ ഉറങ്ങാനായിട്ട് വന്നത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇവൻ്റെ തൂപ്പ് വിശേഷമാണ്. ഇനി അവനെ തുടയ്ക്കാൻ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവന് തുടയ്ക്കാനുള്ള ജോലിയായിരിക്കും നമ്മൾ അടുത്തായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ റിസൾട്ട് നമ്മൾ റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവൻ തുടച്ച ഭാഗം ഒന്ന് ടിഷ്യൂ പേപ്പറിൽ ഒന്ന് തുടച്ചെടുക്കാൻ നോക്കിയാണ്. അപ്പം ക്ലീനാണ്, യാതൊരു രീതിയിലുള്ള പൊടി ഇവിടെ ഡിറ്റക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിനി അവൻ്റെ തൂപ്പ് എങ്ങനെയുണ്ട് എന്ന് മനസ്സിലായി. ഇനി നമുക്ക് അവൻ്റെ തുടപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, തുടയ്ക്കാൻ അങ്ങനെ ചുമ്മാ പറഞ്ഞു വിട്ടാൽ പോരാ, അവന് തുടയ്ക്കാനുള്ള ഒരു പരുവത്തിൽ അവനെ ആക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ, നമ്മളുടെ ഫസ്റ്റ് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്ത് അതിലുള്ള പൊടിയെല്ലാം കളയുകയാണ്. തൂത്തെടുത്ത പൊടിയെല്ലാം കളഞ്ഞ് അതിനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഡസ്റ്റ് കളക്ട് ചെയ്യാൻ ഉള്ളതുപോലെ തന്നെ മറ്റൊരു കമ്പാർട്ട്മെൻറ്റും ഇതിനുണ്ട്. അതിലേക്കാണ് നമ്മൾ വാട്ടർ ഒഴിച്ച് നിറയ്ക്കുന്നത്. ആക്ച്വലി ഈ വെള്ളമാണ് ഈ ഒരു ഡിവൈസ് തറ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഇതിന് ആവശ്യമില്ല, കാരണം സ്പ്രേ ചെയ്താണ് ഒഴിക്കുന്നത്. ഇവിടെ കാണുമ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം ഫില്ലായതിന് ശേഷം ഇത് തിരിച്ചടച്ച് നമ്മൾ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇത് വാട്ടർ അങ്ങനെ ഇതിൻ്റെ ഡിവൈസിൻ്റെ മണ്ടയിൽ വീണാൽ അധികം കുഴപ്പമൊന്നും ഉണ്ടാകുമെന്നുള്ള ഡൗട്ടൊന്നും വേണ്ട, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തറ തുടയ്ക്കാനായിട്ട് ഇതിൻ്റെ ഒരു പാത്താണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു മോപ്പിംഗ് ക്ലോത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോപ്പിംഗ് ക്ലോത്ത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ഫിറ്റ് ചെയ്യണം, കാരണം ഇതിലേക്കാണ് നമ്മൾ സ്പ്രേ ചെയ്ത് അതിൻ്റെ അഴുക്കെല്ലാം തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ കൂടെ തന്നെയാണ് ഇതെല്ലാം വരുന്നത്. ഈ എക്സസറീസ് എല്ലാം ഇതിൻ്റെ കൂടെ വരുന്നതല്ല, നമുക്ക് സെപ്പറേറ്റ് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ താഴെ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതാണെങ്കിൽ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ക്ലീൻ ആക്കണം, കാരണം ഒരുപാട് പൊടിയൊക്കെ കയറി ഇരിക്കുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ തുടയ്ക്കാനായിട്ടുള്ള ആ ഒരു പാർട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ക്ലീനിങ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടില്ല. സോ നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ പാർട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലത്തെ സിസേഴ്സോ എന്തെങ്കിലും ഒരു ഇത് കയ്യിൽ കരുതിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഡിവൈസിൽ തന്നെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ബട്ട് ആ ഒരു എക്യുപ്മെൻറ്റ് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് ഇവിടെ ഞാൻ സിസേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഈ മുടികൾ ചെറിയ നാരുകളൊക്കെ ഇതിൽ കുരുങ്ങിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് ഇതൊന്ന് ക്ലീൻ ആക്കി തിരിച്ച് ഫിറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ച് ഇതിലേക്ക് തന്നെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം. ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനൊരു പാനലുണ്ട്, ആ പാനൽ അടയ്ക്കണം, അത് മറന്നു പോകരുത്. അപ്പോൾ അതും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ക്ലീനിങ് പ്രോസസ്സ് നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മോപ്പിംഗ് പാർട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ബ്രഷ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ക്ലോത്ത് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന ഈ ഒരു പാർട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുകയാണ്, ആ ക്ലോത്ത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നെയാണ്, നമ്മൾ ഒന്നും കൂടെ കാണിക്കുന്നു മാത്രം. അപ്പോൾ നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക, കവർ ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം ഈ കാണുന്ന ഈ ക്ലിപ്പ് അതിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് വലിയ പാടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പരിപാടി. ഇനി നമ്മൾ ഇവനെ തുടയ്ക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു ടേബിൾ സർഫസാണ് ഇവിടെ തുടയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇതിവിടെ നല്ല രീതിയിലുള്ള പൊടിയും അഴുക്കുമൊക്കെ ഉണ്ട്, ചായ ഗ്ലാസ് വെച്ചതിൻ്റെയും അങ്ങനെയുള്ള പൊടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി അപ്പോൾ ഇത് വൃത്തിയാക്കുമോ എന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു സർഫസ് എടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവൻ്റെ സെൻസർ എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാരണം നമുക്കറിയാം രണ്ടാമത്തെ നിലയിൽ നിന്നൊക്കെ ഇത് താഴെ വീഴുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടാവും. അപ്പോൾ സ്റ്റെയർ കേസിൽ നിന്നൊക്കെ വീഴുമോ എന്നുള്ള പേടി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചെറിയ സർഫസ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൻ ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് അവൻ്റെ വർക്ക്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അവൻ്റെ ഈ ഒരു തുടപ്പിന് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യുകയാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ക്ലീനാണ്, യാതൊരു രീതിയിലുള്ള പൊടിയോ അഴുക്കോ ഇതിന് മുകളിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കംപ്ലീറ്റ്ലി ക്ലീനാണ്. അപ്പോൾ ഇവൻ നല്ലൊരു വാക്യൂം ക്ലീനർ തന്നെയാണ്, കംപ്ലീറ്റ്ലി ഒരു റോബോട്ടിക് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എംഐയുടെ ഒരു പ്രോഡക്റ്റാണിത്, അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡും കൂടെയാണ് എംഐ. ഇനി അവൻ്റെ അടുത്തൊരു ടെസ്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ ബമ്പ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇറക്കം, ചെറിയ ഗ്യാപ്പ് വ്യത്യാസം, ഇവിടെയൊക്കെ അവൻ വർക്ക് ചെയ്യുമോ തട്ടി നിൽക്കുമോ എന്നുള്ള ടെസ്റ്റാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇനി അടുത്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ആ ഒരു ചെറിയ ഗ്യാപ്പ് അവൻ നിഷ്പ്രയാസം ചാടിക്കടന്നു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ തടസ്സമായിട്ട് നിൽക്കില്ല, അതൊക്കെ കടക്കും, ഒരു പരിധി വരെ കടക്കും. നല്ല ഗ്യാപ്പാണ്, നല്ല ഹൈറ്റ്, നല്ല ഇറക്കം അങ്ങനെയൊക്കെ ആണെങ്കിൽ
അവൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ചെറിയ ചെറിയ തട്ടലും മുട്ടലും ഒന്നും അവനൊരു പ്രശ്നമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നേരെ കാണിക്കാൻ പോകുന്നത് ബാൽക്കണിയിൽ തുടയ്ക്കുന്നതാണ്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുകയാണ്. ബാൽക്കണി അവൻ വൃത്തിയാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ യാതൊരു രീതിയിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല ഇവൻ തെന്നി അപ്പുറത്തേക്ക് വീഴുമോ എന്നുള്ളത്. അതിൻ്റെ സെൻസറൊക്കെ പക്കയാണ്. അപ്പോൾ ഇതും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആമസോണിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 24,999 ആണ്. അപ്പോൾ നിങ്ങൾക്ക് MIയുടെ തന്നെ മേടിക്കണമെന്നില്ല, മറ്റ് പല ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബ്രാൻഡുകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം എല്ലാ ബ്രാൻഡും ഒരുവിധം നല്ല ബ്രാൻഡുകളാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നതെല്ലാം. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഇറ്റ്സ് മീ നന്ദു സൈനിങ് ഔട്ട്.